തപ്പോ തപ്പോ തട്ടുമ്പോഴിട്ടൊരു മുട്ടനേലി കുഞ്ഞ്. ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ലൈഫ് വിത്ത് മീ. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു കുട്ടി ഈവനിങ് വ്ളോഗ് എടുത്തു കേട്ടോ. വേറെ ഒന്നുമില്ല, ഞങ്ങൾ ചെയ്ത് കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വൈകുന്നേരം ആയിരുന്നല്ലോ, അപ്പോൾ ചായ ടു പഴംപൊരി അതൊരു കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ ചായ പഴംപൊരി അങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ കുറേ കാർഡ്ബോർഡ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്, അതായത് ട്രിവാൻഡ്രത്താണുള്ളത്. നല്ല മഴയായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ സമയം വേസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഈ കാർഡ്ബോർഡിൻ്റെ കാര്യം വിചാരിച്ചത്. കാർഡ്ബോർഡ് എന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല, നിങ്ങൾ യൂട്യൂബിലൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, നമ്മളെ വാർഡ്രോബിൽ വെക്കാനും ഡ്രസ്സൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനും ഞാനിപ്പോൾ ഇതൊക്കെ കുഞ്ഞു സംഭവങ്ങളൊക്കെ ഡ്രസ്സൊന്നും ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിനകത്തൊക്കെ ഞങ്ങൾ പെൻ സ്റ്റാൻഡൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. ഞാൻ ആക്ച്വലി ഇവിടെ വെറുതെ ചുമ്മാ ഇരിക്കുന്നു കേട്ടോ. ഞാനിങ്ങനെ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും നടന്നില്ല. പക്ഷെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ട്രൈ ചെയ്താലും ഞാൻ വിട്ട് കളഞ്ഞില്ല. ഞാൻ എന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ അതിനെയൊക്കെ ഒപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അമ്മയായിരുന്നു കൂടുതലും പരിപാടിയൊക്കെ ചെയ്ത്. നമ്മൾ വാർഡ്രോബിൽ ഡ്രസ്സ് വെക്കാനും ഡ്രസ്സ് ഇച്ചിരി അടങ്ങി ഒതുങ്ങി ഇരിക്കുമല്ലോ. അപ്പം അലമാരയ്ക്കകത്ത് നമ്മൾ വാർഡ്രോബ് ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അലമാരയ്ക്കകത്തൊക്കെ വെക്കുമ്പോൾ നമ്മൾ നീറ്റായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്ലോത്ത് നമ്മുടെ കിട്ടുന്ന ഫ്ലിപ്കാർട്ടിലെ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് നമുക്കൊരു തുണി മേലെ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല എന്താണ്, തുണികൾ ഒത്തിരി വലിച്ചു വാരി ഇട്ടിരിക്കുന്ന പോലെ ഇരിക്കുകയില്ല. മറ്റേ ഈ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തുണി മീതെ എടുക്കുന്നു, അപ്പോൾ താഴത്തെ തുണി ചുളുങ്ങുന്നു അല്ലെങ്കിൽ താഴെ വീഴുന്നു, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നിരത്തി പെട്ടിക്കകത്ത് ക്ലീനായിട്ട് വെക്കുകയും ചെയ്യാം, എന്നാൽ ക്ലോത്ത് എല്ലാം നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇവിടത്തേക്കല്ല, ത്തേക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഞങ്ങളൊരു നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ഞങ്ങൾ തൊടുപുഴ പോകും. തൊടുപുഴ ഹസ്ബൻഡിൻ്റെ വീടാണ്, അപ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രസ്സ്, കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്നത് കണ്ടായിരുന്നല്ലോ, അതെന്താണെന്നുള്ളത് ഇനി പറ്റുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്തിട്ട് പറയാം. ഞങ്ങളുടെ അടുത്ത ആഴ്ച ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് റാപ്പിംഗ് ആയിരുന്നു. അപ്പം പക്ഷേ നമ്മുടെ കറക്റ്റ് ഡേറ്റിന് പുള്ളിക്കാരന് വരാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം നേരത്തെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ആ സംഭവം കഴിഞ്ഞിട്ട് തന്നെയായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇതിൻ്റെ പിറ്റേ ദിവസം പുള്ളിക്കാരൻ വരുന്നുണ്ടായിരുന്നു, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് പിറ്റേ ദിവസം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആഘോഷിക്കാമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇരുന്നത്. അത് പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ട് അതൊരു കുട്ടി വ്ളോഗായിട്ട് ഇടാം. ഞങ്ങളുടെ ആനിവേഴ്സറി സെലിബ്രേഷൻ്റെ ഞാൻ ആനിവേഴ്സറിയുടെ അന്ന് വ്ളോഗ് അപ്ലോഡും ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ കണ്ടില്ലേ, കാർഡ്ബോർഡ് പരിപാടികളെല്ലാം അമ്മയാണ് ചെയ്തത്. ഞാൻ ചായയിട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനവിടെ എനിക്ക് വെളിയിൽ നോക്കി, മഴയൊക്കെ തോർന്നൊരു സമയമായപ്പോഴേക്കും എനിക്ക് കുഞ്ഞിൻ്റെ തുണി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പോയപ്പോഴാണ് അമ്മയുടെ ഗാർഡൻ കേട്ടോ ഇത്. അമ്മ കോവൽ, കരിവേപ്പില, അങ്ങനെ അമ്മയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേക ഭംഗിയായിട്ട് ഇപ്പോൾ ചട്ടിയെല്ലാം കൊണ്ട് താഴെ വെച്ചു എന്ന് പറഞ്ഞായിരുന്നു. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഒറ്റ ഞൊടിയിലെല്ലാം ക്ലീനായി. സംഭവം എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, യൂട്യൂബിൻ്റെ മാജിക്കാണ് നടന്നത്. പിന്നെ പച്ചക്കറികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പാത്രം കുറച്ച് കഴുകാനുണ്ടായിരുന്നു. ഞാൻ അമ്മയെ സഹായിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാത്രം കഴുകാനുണ്ടായിരുന്നത് അമ്മ എനിക്ക് വേണ്ടിയിട്ടുള്ള കാർഡ്ബോർഡിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തേ. അപ്പോൾ പിന്നെ പാവമല്ലേ, അതുകൊണ്ട് ഞാൻ പാത്രങ്ങളെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കൊടുത്തു. എനിക്കിങ്ങനെ ഒത്തിരി നേരം കുത്തിയിരിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് സിസേറിയൻ ആയിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്, വാവേനെ നോർമൽ ഡെലിവറി അല്ലായിരുന്നു. അപ്പോൾ ഒത്തിരി നേരം കുത്തിയിരിക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് നടുവേദന എടുക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ താഴെ ഒട്ടും ഇരിക്കാൻ പറ്റില്ല. ഒരു 3 മാസം ആകുന്നേ ഉള്ളൂ, വാവയ്ക്കാണെങ്കിൽ 3 മാസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായില്ല. എനിക്ക് നല്ല ബാക്ക് പെയിനൊക്കെ ഉള്ളതുകൊണ്ട് എന്നാലും ഞാൻ മാക്സിമം കുത്തിയിരുന്നെല്ലാം ചെയ്തായിരുന്നു, ഇവരെ ഹെൽപ്പ് ചെയ്തായിരുന്നു. പക്ഷെ കൂടുതലും അനിയനുണ്ടായിരുന്നതുകൊണ്ട് അനിയനൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് അല്ലറ ചില്ലറ ഹെൽപ്പുകൾ മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അനിയൻ ഭയങ്കര സഹായിയൊക്കെയാണ്. നിൽപ്പുണ്ടെങ്കിൽ അവന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവൻ എന്താണെങ്കിലും ചെയ്യും. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്, പച്ചക്കറി മേടിച്ചു എന്ന് പറഞ്ഞില്ലായിരുന്നോ, അതുകൊണ്ട് ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്യുകയാണ്. അപ്പം ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട് നമ്മുടെ മാസത്തിൽ ഒരിക്കൽ നമ്മൾ എങ്ങനെ പോയാലും അത് വൃത്തിയാക്കാറുണ്ട്. ആവശ്യമില്ലാത്ത കുപ്പികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നില്ലേ, അതെല്ലാം എടുത്ത് കളയും കേട്ടോ.
ആവശ്യമുള്ളത് മാത്രം എല്ലാവരും ചെയ്യുന്നതാണല്ലോ അല്ലേ. അപ്പോൾ പറയാനൊന്നുമില്ല, പ്രത്യേകിച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ ആവശ്യമില്ലാത്ത നമ്മൾ വെറുതെ ഇരിക്കണതൊക്കെ എടുത്ത് കളയുമ്പോൾ ഫ്രിഡ്ജിൽ ഇത്രയും സ്ഥലം തോന്നും കേട്ടോ. അമ്മക്കിന്താന്തോടെ അമ്മക്കിന്താന്തോടെ ഇത് എവിടെ പോണത്? അമ്മക്കിന്താന്തോടെ അമ്മക്കിന്താണ്ടോ അവിടും. അപ്പോൾ അവനെ ഞാൻ പ്ലേ മാറ്റിലായിരുന്നു കിടത്തിയിട്ടായിരുന്നു പരിപാടികളൊക്കെ ചെയ്തിരുന്നത്. അവൻ മിണ്ടാണ്ട് കിടന്നോളൂ കേട്ടോ. അവനെക്കൊണ്ട് എനിക്ക് വലിയ ശല്യമോ വഴക്കോ ഒന്നുമില്ല. അപ്പോൾ അവനെ ഇവിടെ ഞാൻ പ്ലേ മാറ്റിൽ കിടത്തി അവനെ ഭയങ്കര എന്തൊക്കെയോ ഒച്ച ഉണ്ടാക്കുന്നത്, നമ്മളെല്ലാവരും സംസാരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒച്ചയുമ്പോൾ അവിടെ ഒക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അനിയൻ്റെ ചെയ്യുന്ന റാക്കെല്ലാം തുടച്ച്, അനിയനായിരുന്നു റാക്ക് തുടച്ചുകൊണ്ടിരുന്നത്. ഞാനെല്ലാ സാധനങ്ങളും കൊണ്ട് വച്ചിട്ട് നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ കുപ്പി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. ഞങ്ങളതെല്ലാം മാറ്റി ആവശ്യമുള്ളത് മാത്രമാക്കി. കുറേ സോസിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു. അവനെ ഇവിടെ താഴെ കിടത്തിയിരുന്നു. അവനെന്തോ ഫുൾ കളിയായിരുന്നു, നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളാരെ ശല്യപ്പെടുത്തിയില്ല, കരഞ്ഞോ ഒന്നും ചെയ്തില്ല. അല്ലെങ്കിൽ അവനെക്കൊണ്ട് അങ്ങനെ രാത്രി ഉറങ്ങുന്ന അങ്ങനെ നല്ലൊരു കുട്ടിയാണ്. വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ എന്തെങ്കിലും അങ്ങനെ ശല്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവനെ കിടത്തിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മ പച്ചക്കറികളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. പാത്രത്തിനകത്ത് അടച്ചിറക്കി കട്ട് ചെയ്താണ് വെക്കാറുള്ളത്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വെജിറ്റബിൾ ബോക്സിൽ വെച്ചുകൊണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തു, കാർഡ് ബോക്സിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഡിന്നറിന് ഒരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് പിന്നെ അമ്മയ്ക്ക് അവനെ പിതുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവന് എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നമ്മൾ സവോള വെട്ടി സാധാ ഉള്ളിക്കറി കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ചപ്പാത്തി ഉള്ളിക്കറി, വേറെ ഒന്നുമില്ല. അപ്പം പെട്ടെന്ന് ഇത്രയും പണിയൊക്കെ കഴിഞ്ഞതിൽ നമുക്ക് കാർഡ് ബോർഡിൻ്റെ പരിപാടി തീർന്നപ്പോൾ തന്നെ 7 മണി എങ്ങാണ്ട് ആയിരുന്നു. അത് അമ്മയായിരുന്നല്ലോ മുഴുവൻ ചെയ്തത്. ഭയങ്കര യൂട്യൂബ് ഇൻസ്പിറേറ്ററാണ് കേട്ടോ. അപ്പം നല്ല വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ, ഇൻസ്പയറർ, നല്ല വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ അമ്മ എനിക്ക് ഷെയർ ചെയ്യുകയും ഇങ്ങനെയൊക്കെ വീട് ഒരുക്കി നോക്ക്, ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്ത് നോക്ക് എന്നൊക്കെ പറയും. അപ്പം ഭയങ്കര വീട് വൃത്തിയാക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മ കളിയാക്കി പറയും, അമ്മയ്ക്ക് OCD ആണ്, അമ്മയ്ക്ക് വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ കുഴപ്പമുള്ളത് പോലെയാണ്. മീൻസ് ഭയങ്കര ഇഷ്ടമാണ്, കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമാണ് എന്ന് കാണിക്കുന്ന അമ്മയ്ക്ക് ഭയങ്കര ഇതാണ്. എനിക്ക് അത്രയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ വീട് ഇങ്ങനെ വെക്കണം അങ്ങനെ ഒന്നും എനിക്കില്ല. പക്ഷേ അമ്മയുടേതാണ് കേട്ടോ എനിക്ക് അങ്ങനത്തെ ക്വാളിറ്റീസ് എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അമ്മ തന്ന ഐഡിയ പ്രകാരം കാർഡ് ബോർഡിനകത്ത് തുണിയൊക്കെ അടുക്കി വെച്ച് നോക്കണം. ഞാനിപ്പോൾ ഇനി അടുത്ത ആഴ്ച പോകുമ്പോഴാണ് എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റുക. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഞാനൊരു ദിവസം അതൊക്കെ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ കാണിക്കാം കേട്ടോ, എങ്ങനെ ഇരിക്കുക എന്നുള്ളതൊക്കെ. ഈ യൂട്യൂബിൽ ഇഷ്ടം പോലെ എടുത്തുള്ളതായിരുന്നു ഈ കാർഡ് ബോർഡ് ഓർഗനൈസേഴ്സിൻ്റെ. പക്ഷേ അത് നല്ല ഗുണമാണ് കേട്ടോ. വെറുതെ നമ്മൾ പെട്ടിയൊക്കെ കത്തിച്ച് കളയുന്നതിനേക്കാളും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നതാണല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ റീയൂസ് ചെയ്ത് വാർഡ്രോബിനകത്ത് വെക്കുന്നത്, നമ്മുടെ വാർഡ്രോബിലല്ല കേട്ടോ, ഷെൽഫ് അവിടെ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. അത് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ചെയ്യുന്നില്ലെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ പെൻ സ്റ്റാൻഡും എണ്ണയുടെ ഇതൊക്കെ വെക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് വേണം, ഓരോ വീട് കുറേ ഒതുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും എല്ലാം കൂടെ ഒരുമിച്ച് എന്തായാലും ചെയ്യില്ല. ഓരോ ആയിട്ട് ഓരോ ദിവസം ചെയ്യുള്ളൂ. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് കണ്ടല്ലോ അല്ലേ. അപ്പോൾ അവിടുത്തെ ഓർഗനൈസേഷനും അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.